നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തിനാണ് മനുഷ്യർ ഈശ്വരനെ ഭജിക്കുന്നത്? എന്തിനാണ് സാധനകൾ അനുഷ്ഠിക്കുന്നത്? എന്തിനാണ് ധ്യാനം മുതലായവയെല്ലാം ചെയ്യുന്നത്? ഇതിനുള്ള കാരണം വളരെ ലളിതമാണ്. വാസ്തവത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായ എന്തെങ്കിലും നേടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ഈശ്വരനെ കൂട്ടുപിടിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ സാധനയുടെയും പ്രാർത്ഥനയുടെയും എല്ലാം യഥാർത്ഥ അർത്ഥത്തെ നിങ്ങൾ വിസ്മരിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. വാസ്തവത്തിൽ സാധന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പറഞ്ഞുതരാം. ഓരോ ജീവികളിലും കാണപ്പെടുന്നൊരു കാര്യമാണ് വ്യാപാര ചതുഷ്ടയം. മനുഷ്യനും ഒരു ജീവിയാണ്, മനുഷ്യനിലും വ്യാപാര ചതുഷ്ടയമുണ്ട്. എന്താണ് വ്യാപാര ചതുഷ്ടയം എന്നാൽ ആഹാരം കഴിക്കുക, നിദ്ര പ്രാപിക്കുക, പ്രജനനം ചെയ്യുക, പ്രാണരക്ഷ ചെയ്യുക. ഈ നാല് കാര്യങ്ങളെയാണ് വ്യാപാര ചതുഷ്ടയം എന്ന് പറയുന്നത്. അതായത് ഈ ലോകത്തിലെ എല്ലാ ജീവികളും ചെയ്യുന്ന കേവല പ്രവൃത്തികൾ മാത്രമാണിത്. മനുഷ്യനും ഒരു ജീവിയാണെന്നത് കാരണത്താൽ മനുഷ്യനും ഒരു പക്ഷേ ഈ നാല് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് പരിമിതപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ ബോധമാകട്ടെ, ഇതിനെല്ലാം ഉപരിയായൊരു തലത്തിലേക്ക് പ്രയാണം ചെയ്യുവാൻ പറ്റുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ അതിനുവേണ്ടി പ്രയത്നം ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലൊരു മനുഷ്യൻ വ്യാപാര ചതുഷ്ടയങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ ബോധത്തിൻ്റെ അനന്തമായ വികാസത്തെക്കുറിച്ചുകൂടി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നതിനെയാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ബോധത്തെ വികസിപ്പിക്കുവാനുള്ള പ്രവൃത്തിയുടെ പേരാണ് പുരുഷാർത്ഥം. ബോധത്തെ മനുഷ്യനൊരു മൃഗത്തേക്കാൾ ഒരസുരനേക്കാൾ നീചമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുവാനും സാധിക്കും. ബോധത്തെ മനുഷ്യന് ദൈവീകമായൊരവസ്ഥയിലേക്ക് ഉയർത്തുവാനും സാധിക്കും. എന്നാൽ തീരുമാനം നിങ്ങളുടേതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോധത്തെ ദൈവീകമായൊരു തലത്തിലേക്ക് ഉയർത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, അതായത് പൂർണ്ണമായും ധാർമ്മികമായൊരവസ്ഥയിലേക്ക്, പൂർണ്ണമായും പ്രശാന്തമായ ആനന്ദഭരിതമായൊരവസ്ഥയിലേക്ക് നിങ്ങൾ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തെ കേവലം വ്യാപാര ചതുഷ്ടയത്തിൽ മാത്രം ബന്ധിക്കാതെ ഉപാസനകളിലൂടെയും സാധനകളിലൂടെയും പുരുഷാർത്ഥം ചെയ്തു ഉയരേണ്ടതാണ്. ഇത്തരത്തിൽ നമ്മെ പുരുഷാർത്ഥ നിരതമാക്കുന്ന പ്രവൃത്തികളെയാണ് നാം സാധന, പ്രാർത്ഥന, ധ്യാനം എന്നെല്ലാം വിളിക്കുന്നത്. ഇതിനു വേണ്ടിയല്ലാതെ നിങ്ങളുടെ മർക്കട മനസ്സിനെ പ്രീതിപ്പെടുത്തുവാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കായി നിങ്ങൾ ഈശ്വരനെ ആശ്രയിക്കുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരന്റെ പദ്ധതികൾ അറിയുകയേയില്ല എന്നാണ് അർത്ഥം. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിരിക്കട്ടെ, സാധനകൾ മനുഷ്യനെ ദേവനാക്കുന്ന പ്രവൃത്തിയുടെ പേരാണ്. അല്ലാതെ മനുഷ്യനെ മൃഗവാസനകളിലേക്ക് ബന്ധിക്കുന്ന പ്രവൃത്തികൾക്ക് സഹായം നൽകുന്നതിൻ്റെ പേരല്ല. ചിന്തനം ചെയ്തു നോക്കൂ.